നമസ്കാരം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ നിറയുന്നത് സഖാവ് ബിനോയ് വിശ്വത്തിനുള്ള നന്ദി പ്രകടനമാണ്. കാരണം ബിനോയ് വിശ്വത്തിൻ്റെ ഒറ്റ കത്തുകൊണ്ട് ദൂരദർശനിൽ മാത്രം ഒതുങ്ങേണ്ടിയിരുന്ന ഒരു തത്സമയ കാഴ്ച അത് ഇന്ത്യയിലെ എല്ലാ നെറ്റ്വർക്കുകളും ഏറ്റെടുത്ത്, എല്ലാ ടി വി ചാനലുകളും ഏറ്റെടുത്ത്, എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഏറ്റെടുത്ത് വലിയൊരു ദൃശ്യക്കാഴ്ചയാക്കി മാറ്റിയതിൻ്റെ ആഘോഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ. നമുക്കറിയാം, രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദൂരദർശൻ അയോധ്യയിൽ നിന്നും ഈ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് അറിയിച്ച അതിൻ്റെ തൊട്ടടുത്ത ദിവസം ദൂരദർശൻ ഈ ഒരു പരിപാടി, അതായത് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ശിലാന്യാസ ചടങ്ങ് തത്സമയ സംപ്രേഷണം നടത്തുമെന്ന് അറിയിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം ബിനോയ് വിശ്വം വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി പ്രകാശ് ജാവദേക്കർക്ക് ഒരു കത്തെഴുതി. ഇത് ഒരു മതവിഭാഗത്തിൻ്റെ ചടങ്ങാണെന്നും ഇത്തരത്തിൽ ഒരു മതവിഭാഗത്തിൻ്റെ ചടങ്ങ് മാത്രം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ ദേശീയ മാധ്യമമായ ദൂരദർശൻ കുടപിടിക്കരുതും എന്നൊക്കെയായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. പക്ഷേ അന്നു മുതൽ, അതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ, സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും കമൻറ്റുകളായും മറ്റു പോസ്റ്റുകളായും ഒക്കെ ബിനോയ്ക്കെതിരെ, ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ആ ഒരു പ്രതികരണങ്ങളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്ന് ദൂരദർശൻ അത് ദേശീയ ചാനലിൽ രാവിലെ മുതൽ, ഇന്ന് പ്രഭാതം ഉണർന്നത് മുതൽ ദൂരദർശൻ അവിടുത്തെ കാഴ്ചകൾ, അയോധ്യയിലെ കാഴ്ചകൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ രാവിലെ 10 മണിക്ക് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിലെ എല്ലാ നെറ്റ്വർക്കുകളും, എല്ലാ ദൃശ്യ മാധ്യമ ശൃംഖലകളും, അത് കേബിൾ ടി വി ആകട്ടെ, സാറ്റലൈറ്റ് ചാനലുകളാകട്ടെ, ഓൺലൈൻ ചാനലുകളാകട്ടെ, ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാകട്ടെ, എല്ലാ ചാനലുകളും ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു ദൃശ്യ ഉത്സവമായി മാറി അയോധ്യയിലെ കാഴ്ചകൾ. 11 മണിക്ക് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിലെ എല്ലാ ചാനലുകളും ഒരേ സമയം തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത് അയോധ്യയിലെ ഈ കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ മിനി സ്ക്രീനിലെ ഏറ്റവും വലിയ ഒരു ഉത്സവ കാഴ്ചയായി മാറുകയായിരുന്നു അയോധ്യയിലെ ഈ കാഴ്ചകൾ. ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് നന്ദി പ്രകടനം നടത്തിക്കൊണ്ട് നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടി, മുന്നണി പാർട്ടിയായ CPM നേതൃത്വത്തിലുള്ള കൈരളി പോലും 11 മണി മുതൽ 12 മണി വരെ ചർച്ച നടത്തിയതും അതുപോലെ തത്സമയം കാണിച്ചതുമൊക്കെ അയോധ്യയിലെ ആ ഒരു ശിലാന്യാസ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഇന്ത്യ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മികച്ച ദൃശ്യ മാധ്യമ രംഗത്ത് ഒരു വലിയ ദൃശ്യക്കാഴ്ചയായി മാറി അയോധ്യയിലെ ഈ ഒരു ഇവൻ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ചില പ്രശ്നങ്ങളുണ്ടായത് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലാണ്. കാരണം ഇന്നലെ മുതൽ അവിടെ കനത്ത മഴയായിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെ രാത്രി മുതൽ ഈ ഭാഗങ്ങളിൽ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത് CPM നേതൃത്വത്തിലുള്ള ഒരു സംഘം KCB ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണെന്നൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങളും വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ചൊരു വാർത്ത തത്വമയി ന്യൂസ് തന്നെ ഇന്ന് രാവിലെ ഞങ്ങളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനെതിരെയും വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം കറണ്ടില്ലെങ്കിലും പലരും ഫോണിലൂടെ ഓൺലൈനായിട്ട് തന്നെ ഈ ഒരു തത്സമയ ദൃശ്യങ്ങൾ കാണുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാനത്ത് ഉടനീളം ഇപ്പോൾ കോവിഡ് നിയന്ത്രണങ്ങൾ പലയിടത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ നിയന്ത്രണങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ മധുര പലഹാര വിതരണങ്ങളും ഒപ്പം അതോടൊപ്പം ശ്രീരാമ ജയ്വിളികളുമൊക്കെയായി പ്രവർത്തകരും ഒരു ആഘോഷത്തിൻ്റെ നിറവിൽ തന്നെയാണ് ഇപ്പോൾ കേരളമെങ്ങും. എന്തുതന്നെയായാലും ഒരു ജന്മ സഫലീകരണമാണ് പലർക്കും. കാര്യം ഒരുപാട് പേരുടെ അധ്വാനം ഇതിന് പിന്നിലുണ്ട്. ഇപ്പോൾ ടെലിവിഷൻ കാഴ്ചകളുടെ കാര്യത്തിൽ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കിതിൽ നിന്ന് മാറ്റി നിർത്താനാകാത്ത ഒരു പേര് രാമാനന്ദ സാഗറിൻ്റെ പേര് തന്നെയാണ്. കാര്യം രാമാനന്ദ സാഗർ ഒരുക്കിയ ആ രാമായണം, ഒരുപക്ഷെ ദൂരദർശൻ 80s സംപ്രേഷണം ചെയ്ത ആ രാമായണത്തിലൂടെയാണ് ആ രാമായണത്തിൻ്റെ ഒരു ദൃശ്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അത് ഭാരതത്തിൻ്റെ മനസ്സുകളിലേക്ക്, യുവ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ അത് അന്ന് ആ സീരിയലിനായിട്ടുണ്ടായിരുന്നു. കാര്യം അന്ന് അത് തെരഞ്ഞെടുപ്പിൽ പോലും വലിയ സ്വാധീനം ചെലുത്തിയ ഒരു സംഭവമായിരുന്നു. അതിനുശേഷം, വർഷങ്ങൾക്ക് ശേഷം ഈ ലോക്ക്ഡൗൺ പീരീഡിൽ വീണ്ടും രാമായണം റീടെലികാസ്റ്റ് ചെയ്യുകയുണ്ടായി ദൂരദർശനിൽ തന്നെ. ഒരുപക്ഷെ ലോകത്ത് ഒരു ജനറൽ എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ഒരു പരമ്പര കൂടിയായി മാറി രാമായണം വീണ്ടും അതിൻ്റെ റെക്കോർഡ് തിരുത്തി കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ കാലാന്തരങ്ങളായി എല്ലാ രീതിയിലും രാമനും രാമൻ്റെ കഥയും ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള
ഒരു കാര്യമാണ് നമുക്ക് ഉയർത്തിക്കാട്ടാനുള്ളത്. അത് ദൃശ്യമാധ്യമ രംഗത്തായാലും മറ്റു മേഖലകളിലായാലും അത് ഒന്നുകൂടി പ്രകടമായിരിക്കുകയാണ് ഈ ഒരു ദിവസം. അങ്ങനെ ബിനോയ് വിശ്വത്തിൻ്റെ ഒരു കത്തിൽ ദൂരദർശനിൽ മാത്രമായി ഒതുങ്ങാമായിരുന്ന ഒരു തത്സമയ സംപ്രേഷണം ഇന്ന് രാജ്യത്തെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളും ഏറ്റെടുത്ത് വലിയൊരു ഉത്സവ ഛായ തന്നെ പകർന്നിരിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും. എല്ലാം ചേർത്ത് വെക്കുന്ന, സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും.
എല്ലാം ചേർത്ത് വെക്കുന്ന സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം.